അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മജ്ലിസ് അല്ലാഹുവിന് പൊരുത്തപ്പെട്ട അമലാക്കട്ടെ. നമ്മുടെ മജ്ലിസിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ദുആക്ക് ഇജാബത്ത് ഇറക്കി തരട്ടെ. അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാർ, പ്രത്യേകിച്ച് സ്വലാത്തിന്റെ മജ്ലിസിൽ വരുന്ന മാലാഖമാർ, മദ്ഹിന്റെ മജ്ലിസിൽ വരുന്ന മാലാഖമാർ, ആ മാലാഖമാരെ കൊണ്ട് അല്ലാഹു നമ്മളെ ധന്യമാക്കട്ടെ. നമ്മുടെ മുറാദുകളെ ഹാസിലാക്കി തരട്ടെ. രോഗങ്ങളും പ്രയാസങ്ങളും കടങ്ങളൊക്കെ അല്ലാഹു നീക്കി തരട്ടെ. മരിച്ചുപോയവർക്ക് അല്ലാഹു സ്വർഗ്ഗം കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും അല്ലാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം ഇത് അവസാനിക്കാൻ പോവുകയാണ്. അതിന്റെ ഈ അവസാനത്തെ സന്ദർഭത്തിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് മദ്ഹ് കീർത്തനങ്ങൾക്ക് സ്വലാത്തിന് വല്ലാത്ത പോരിശയും ബറക്കത്തുമാണ്. എല്ലാ മുഅ്മിനീങ്ങളും, പ്രത്യേകിച്ച് ജീവിച്ചിരിക്കുന്ന സൂഫിയാക്കളൊക്കെ തന്നെ സജീവമായി ഈ സന്ദർഭത്തിൽ മദ്ഹും സ്വലാത്തും സലാമും പരിശുദ്ധമായ ദിക്റുകളും എമ്പാട് ഉപയോഗപ്പെടുത്തുന്നവരാണ്. അപ്പോ അങ്ങനെ നമുക്കൊരു മജ്ലിസ് അൽഹംദുലില്ലാഹ് ഇന്ന് നടത്തണം. എല്ലാവരും എൻ്റെ കൂടെ ആദ്യമായിട്ട് മദ്ഹ് കീർത്തനങ്ങൾ എല്ലാവരും റാഹത്തായിട്ട് കൂടെ ചൊല്ലുക. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, അല്ലാ യാ ഹബീബ് സലാം അലൈക്കും, സ്വലവാതുല്ലാഹ് അലൈക്കും. അശ്റഖൽ ബദ്റു അലൈനാ ഫഖ്തഫത് മിൻഹുൽ ബുദൂറു മിസ്ല ഹുസ്നിക മാ റഅയ്നാ ഖത്തു യാ വജ്ഹ സുറൂരി. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, അല്ലാ യാ ഹബീബ് സലാം അലൈക്കും, സ്വലവാതുല്ലാഹ് അലൈക്കും. أنت شمس أنت بدر أنت نور فوق نوري أنت إكثير وغالي أنت مصباح صدوري. يا نبي سلام عليكم, يا رسول سلام عليكم, الله يا حبيب سلام عليكم, صلوات الله عليكم. يا حبيبي يا محمد يا عروس الخافقين يا مؤيد يا ممجد يا إمام القبلتين. يا نبي سلام عليكم, يا رسول سلام عليكم, يا حبيب سلام عليكم, صلوات الله عليكم. من رأى وجهك يسعد يا كريم الوالدين. حولك الصافي المبارك وردنا يوم نشوري. مرحبا يا نور عيني, مرحبا جد الحسين,
مرحبا أهلا وسهلا مرحبا يا خير داعي ما رأينا العيسى حنت في السورة إلا إليك والغمام قد أظلت والملا صلوا عليك مرحبا يا نور عيني مرحبا جد الحسين مرحبا أهلا وسهلا مرحبا يا خير داعي وأتاك العود يبكي وتذلل بين يديك واستجارك يا حبيبي عندك لضي نفور مرحبا يا نور عيني مرحبا جد الحسين مرحبا أهلا وسهلا مرحبا يا خير داعي حينما سمد المحامل وتنادوا لرحيل جئتهم والدمع سائل قلت قف لي يا دليل لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله وتحمل لي رسائل أيها الشوق الجزيل نحو هاتيك المنازل في العشايا والبكور لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله كل من في الكون هام فيك يا باهي الجبين ولهم فيك غرام واستياك وحنين لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله في معانيك الأنام قد بدت حائرين أنت لرسلي ختام أنت للمولى شكور لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله عبدك المسكين يرجو فضلك الجم الغفير فيك قد أحسنت ظني يا بصير يا نذير لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله فأغثني وأجرني مرحبا مرحبا يا مجير من السعير يا رسول مرحبا مرحبا يا نور عيني مرحبا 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 جد الحسين يا رسول مرحبا يا غياثي يا ملاذي مرحبا مرحبا
في ملمات الأمور يا رسول مرحبا مرحبا يا نور عيني مرحبا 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 جد الحسين يا رسول مرحبا فاز عبد كالتملى مرحبا مرحبا وانجلى عنه الهموم يا رسول مرحبا مرحبا يا نور عيني مرحبا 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 جد الحسين يا رسول مرحبا فيك يا بدر تجلى مرحبا مرحبا فلك الوصف الحسين يا رسول مرحبا مرحبا يا نور عيني مرحبا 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 جد الحسين يا رسول مرحبا ليس أزكى منك أسفلا مرحبا مرحبا قدت يا جد الحسين يا رسول مرحبا مرحبا يا نور عيني مرحبا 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 جد الحسين يا رسول مرحبا فعليك الله صلى مرحبا مرحبا دائما طول الدهور يا رسول مرحبا مرحبا يا نور عيني مرحبا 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 جد الحسين يا رسول مرحبا يا ولي الحسنات يا رفيعا درجاتي صلى الله على محمد صلى الله عليه وسلم كفرا عني ذنوبي وغفرا لسيئاتي صلى الله على محمد صلى الله عليه وسلم أنت غفار الخطايا والذنوب الموبقات صلى الله على محمد صلى الله عليه وسلم أنت ستار المساوي ومقيل العثرات صلى الله على محمد صلى الله عليه وسلم عليم سري وأخفى مستجيب دعواتي صلى الله على محمد صلى الله عليه وسلم ربنا ارحمنا جميعا لجميع الصالحات صلى الله على محمد صلى الله عليه وسلم ربنا
حمنا جميعا لجميع الصالحات صلى الله على محمد صلى الله عليه وسلم ربنا ارحمنا جميعا لجميع الصالحات صلى الله على محمد يا ربي صل وسلم. അൽഹംദുലില്ലാഹ് തഖബ്ബലല്ലാഹു അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് പരിശുദ്ധമായ ദിക്റുകളിലേക്ക് കടക്കാം. ഹസ്ബുനത്തിന്റെ ബൈത്താണ് ഇനി നമുക്ക് ചൊല്ലാനുള്ളത്. എല്ലാവരും എൻ്റെ കൂടെ ഏറ്റു ചൊല്ലാം. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറു മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറു മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറു മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറു മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. كفاك ربك كم يكفيك واكفة كيف كافوها ككمي إن كان منك لك تكر كرا ككر الكر في كبدي تحكيم سكسكة كلت لك الكليكا كفاك ما بكفا كالكاف قربته يا كوكبا كان تحكي كوكب الفلكا كفاك ربك كم يكفيك واكفة كيف كافوها ككمي إن كان منك لك تكر كرا ككر الكر في كبدي تحكيم سكسكة كلت لك الكليكا كفاك ما بكفا كالكاف قربته يا كوكبا كان تحكي كوكب الفلكا كفاك ربك كم يكفيك واكفة كيف كافوها ككمي إن كان منك لك تكر كرا ككر الكر في كبدي تحكيم سكسكة كلت لك الكليكا كفاك ما بكفا كالكاف قربته يا كوكبا كان تحكي كوكب الفلكا سبحان الله والحمد لله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله العلي العظيم
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ് മാഷാ അല്ലാഹ് കുല്ലു നിഅമത്തിൻ മിനല്ലാഹ് മാഷാ അല്ലാഹ് അൽ ഖൈറു കുല്ലുഹു ബിയദില്ലാഹ് മാഷാ അല്ലാഹ് ലാ യസ്രിഫു السوء ഇല്ലാ അല്ലാഹ് ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ് മാഷാ അല്ലാഹ് കുല്ലു നിഅമത്തിൻ മിനല്ലാഹ് മാഷാ അല്ലാഹ് അൽ ഖൈറു കുല്ലുഹു ബിയദില്ലാഹ് മാഷാ അല്ലാഹ് ലാ യസ്രിഫു السوء ഇല്ലാ അല്ലാഹ് ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ് മാഷാ അല്ലാഹ് കുല്ലു നിഅമത്തിൻ മിനല്ലാഹ് മാഷാ അല്ലാഹ് അൽ ഖൈറു കുല്ലുഹു ബിയദില്ലാഹ് മാഷാ അല്ലാഹ് ലാ യസ്രിഫു السوء ഇല്ലാ അല്ലാഹ് അൽഹംദുലില്ലാഹ്. ഇനി നമുക്ക് സ്വലാത്തിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത് മഹാന്മാരായ സ്വാലിഹീങ്ങളായ ജിന്നുകളായ മഹാന്മാരിൽ നിന്നും ഇജാസത്ത് കിട്ടിയിട്ടുള്ള സ്വലാത്താണ്. ഈ സ്വലാത്ത് കൊണ്ട് പ്രിയപ്പെട്ടവരെ ജോലിയിലും സമ്പത്തിലൊക്കെ വലിയ ബറക്കത്തും ഐശ്വര്യം ഉണ്ടാകും, കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകും, സമാധാനം ഉണ്ടാകും, രോഗശമനം ഉണ്ടാകും, വിഷമം ടെൻഷനൊക്കെ മാറും. ഒരുപാട് നേട്ടങ്ങളുണ്ട്, നമ്മൾ അറിഞ്ഞതാണല്ലോ. ആ നേട്ടങ്ങളൊക്കെ കിട്ടുന്ന വലിയ അത്ഭുതകരമായ സ്വലാത്താണ്. എൻ്റെ കൂടെ എല്ലാവരും തെറ്റുകൂടാതെ ചൊല്ലുക. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി അലൈഹി സലാമുല്ലാഹ് സയ്യിദുനാ മുഹമ്മദുൻ ഹബീബുല്ലാഹി അലൈഹി സലാമുല്ലാഹ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി അലൈഹി സലാമുല്ലാഹ് സയ്യിദുനാ മുഹമ്മദുൻ ഹബീബുല്ലാഹി അലൈഹി സലാമുല്ലാഹ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി അലൈഹി സലാമുല്ലാഹ് സയ്യിദുനാ മുഹമ്മദുൻ ഹബീബുല്ലാഹി അലൈഹി സലാമുല്ലാഹ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി അലൈഹി സലാമുല്ലാഹ് സയ്യിദുനാ മുഹമ്മദുൻ ഹബീബുല്ലാഹി അലൈഹി സലാമുല്ലാഹ് اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم
في العالمين إنك حميد مجيد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وعلى آله حق قدره ومقداره العظيم. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وعلى آله حق قدره ومقداره العظيم. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وعلى آله حق قدره ومقداره العظيم. اللهم صل وسلم على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل وسلم على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل وسلم على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل وسلم على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل وسلم على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل وسلم على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. അൽഹംദുലില്ലാഹ് തഖബ്ബലല്ലാഹു അല്ലാഹു ഖബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് സൂറത്തുൽ ഫാത്തിഹ നമുക്ക് വേണ്ടി, നമ്മുടെ മരിച്ചുപോയ വേണ്ടപ്പെട്ട എല്ലാവർക്കും വേണ്ടി, പ്രത്യേകിച്ച് നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാര്, വേണ്ടപ്പെട്ടവർ ആണല്ലോ, അവരെയൊക്കെ കരുതിയിട്ടൊരു ഫാത്തിഹ എല്ലാവരും. ഇലാ ഹളറത്തി നബിയിനാ നബി റഹ്മത്തി മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹളറാത്തിഹിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ. അൽ ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم.
قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس الحمد لله الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيدا اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد أرحم الراحمين الملك الجبار راج سيداയ കരുണക്കടലായ കരുണാവാരിധിയായ അല്ലാഹ് നിങ്ങൾ ഓതിയതും പറഞ്ഞതും പങ്കെടുത്തതും ഒരുമിച്ച് കൂടിയതും ഒരുമിച്ച് കൂട്ടിയതും നീ സ്വീകരിക്കണേ അല്ലാഹ് പഠിച്ചവനെ എല്ലാറ്റിന്റെയും മിഥില തവാബ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യ റൗള ശരീഫിലേക്ക് എത്തിക്കണേ അല്ലാഹ് അമ്പിയാക്കൾ ഔലിയാക്കൾ സ്വാലിഹീങ്ങൾ ശുഹദാക്കൾ സുഹദാക്കൾ ഖൈർ ഇൽമു സ്വലാഹിന്റെ ആളുകൾ പഠിച്ചവനെ ഞങ്ങളുടെ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ വെല്ലുപ്പമാര് വെല്ലുമ്മമാര് കാരണവന്മാര് കൂട്ടുകുടുംബാദികൾ അയൽവാസികൾ റബ്ബേ ഞങ്ങളുടെ പള്ളിയുടെ ചുറ്റുഭാഗത്ത് ഖബറിൽ കിടക്കുന്നവര് എല്ലാ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഹദറത്തിലേക്കും എത്തിക്കണേ അല്ലാഹ് പഠിച്ചവനെ അവർക്ക് നീ മഗ്ഫിറത്തും റഹ്മത്തും ജന്നത്തും കൊടുക്കണേ അല്ലാഹ് അല്ലാഹുവേ ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്നവർക്ക് ദീർഘായുസ്സ് നൽകണേ അല്ലാഹ് ആഫിയത്ത് നൽകണേ അല്ലാഹ് ഞങ്ങളുടെ വേണ്ടപ്പെട്ടവർ ഞങ്ങളുടെ വന്ദിരായ ഗുരുനാഥന്മാര് പഠിച്ചവരെ ഞങ്ങളുടെ മാതാപിതാക്കൾ അവിടെ ഗുരുത്വവും പൊരുത്തവും ഞങ്ങൾക്ക് നിറച്ചു നൽകണേ അല്ലാഹ് അല്ലാഹുവേ നിന്നോടല്ലാതെ ചോദിക്കാൻ ഞങ്ങൾക്ക് മറ്റാരുമില്ല റബ്ബേ നിന്റെ ദർബാറിലേക്കല്ലാതെ കരങ്ങൾ ഉയർത്താൻ മറ്റൊരിടവും ഞങ്ങൾക്കില്ല അല്ലാഹ് പഠിച്ചവരെ ഞങ്ങളെ കബൂലാക്കണേ റബ്ബേ ഞങ്ങളുടെ രോഗങ്ങൾക്ക് ശിഫാ തരണേ അല്ലാഹ് മാരകമായ രോഗങ്ങളോ അപകടങ്ങളോ അപകട മരണങ്ങളോ തരല്ലേ അല്ലാഹ് പഠിച്ചവരെ ആഫിയത്ത് ഇരുലോകത്തും തരണേ അല്ലാഹ് നിങ്ങളുടെ കണ്ണും കാതും കൽബൊക്കെ നന്നാക്കണേ റബ്ബേ പഠിച്ചവരെ ഇസ്സത്തിന്റെ വാതിൽ തുറക്കണേ അല്ലാഹ് ദില്ലത്തിന്റെ വാതിലടക്കണേ റബ്ബേ ലോക മുസ്ലിമീങ്ങൾക്ക് നീ നസ്ർ നൽകണേ അല്ലാഹ് ലോകത്തിന്റെ നാനാഭാഗത്തും പീഡിപ്പിക്കപ്പെടുന്നവർക്ക് റബ്ബേ നീ വിജയം തരണേ അല്ലാഹ് ഒരുപാട് പേര് മുറാദ് ഹാസിലാകാൻ പറഞ്ഞു റബ്ബേ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് റബ്ബേ മുടങ്ങാതെ ക്ലാസ് കാണുന്നവരാണ് മുടങ്ങാതെ മജ്ലിസിൽ ഓടി വരുന്നവരാണ് മദ്ഹ് ചൊല്ലുന്ന സ്വലാത്ത് ചൊല്ലുന്നവരാണ് അല്ലാഹുവേ അവർക്ക് ബറക്കത്ത് കൊടുക്കണേ അല്ലാഹ് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നവരെ നീ സഹായിക്കണേ റബ്ബേ വീടില്ലാത്ത മക്കളില്ലാത്ത ജോലിയില്ലാത്ത കുടുംബത്തിൽ സന്തോഷമില്ലാത്ത പലരും ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് റബ്ബേ ആ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാഹ് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് മുഅ്മിനീങ്ങളെ പോലെ നെറ്റിത്തടം വിയർത്ത് മരിക്കാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്ക് നസീബാക്കണേ അല്ലാഹ് ഞങ്ങളെ സ്വീകരിക്കണേ റബ്ബേ اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات اللهم رب ارحمهما
كما ربياني صغيرا اللهم رب ارحمهما كما ربياني صغيرا اللهم رب ارحمهما كما ربياني صغيرا ربنا تقبل منا إنك أنت السميع العليم تب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين بحق صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم صل على جميع الأنبياء والمرسلين وآخر كلام الحمد لله السلام عليكم ورحمة الله وبركاته.